ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു റാഹീസ് വേൾഡ്. ഇന്ന് ഞാനൊരു പൊതിച്ചോറായിട്ടാണ് കേട്ടോ വന്നേക്കണം. ഇത് കറികൾ ഉണ്ടാക്കണം, ഇതൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണില്ല. ഇതൊക്കെ നമ്മൾ എല്ലാവരും എപ്പോഴും ഓരോ ദിവസം വീട്ടിലുണ്ടാക്കുന്ന കറികളും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അത് പിന്നെ എല്ലാവരും കാണിച്ചു വരുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ ഇത് ഷോർട്ടായിട്ടൊക്കെ കാണിക്കാം ഞാൻ. ഇത് ഞാൻ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീറ്റ്റൂട്ട് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും ബീറ്റ്റൂട്ടും തേങ്ങ എല്ലാം ഈ ചോപ്പറിൽ തന്നെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് ഞാൻ. പിന്നെ സാമ്പാർ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇത് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഇത്തിരി ഉള്ളിയും മുളകുമൊക്കെ ചൂടാക്കിയിട്ട് തേങ്ങയും വേപ്പിലൊക്കെ അതിലിട്ടിട്ട് ഉപ്പും ഇതെല്ലാവരും കൂടി ഇട്ട് ചമ്മന്തി. പിന്നെ ഞാനൊരു 4 മുട്ട എടുത്ത് പൊരിക്കാനായിട്ട്, അതും സവാളയും ഞാൻ ഈ ചോപ്പറിൽ തന്നെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താണ്. ഇതെനിക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു ചോപ്പറാണിത്. പെട്ടെന്ന് പണികൾ കഴിക്കാൻ പറ്റും. എനിക്കാണെങ്കിൽ പെട്ടെന്ന് പണി കഴിക്കണതാണ് ഇഷ്ടം. ഈ ഒരുപാട് സമയം ഇങ്ങനെ കിച്ചണിൽ നിൽക്കുന്ന ഇഷ്ടമല്ല. എന്നിട്ട് മുട്ട പൊരിക്കാനിട്ട് പിന്നെ ഞാൻ കുറച്ച് ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട പൊരിക്കാനിടുന്ന സമയത്ത് തന്നെ അപ്പുറത്തൊരു പാൻ വെച്ചിട്ട് ചിക്കന് ചെറിയ പീസായിട്ട് അത് പൊരിക്കാനിട്ട് കറികളൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ വാഴല അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തായിരുന്നു, ഒന്ന് വാട്ടി എടുത്തായിരുന്നു. എന്നിട്ട് അത് ആദ്യം ഒരു പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വാഴല ഇട്ട് നല്ല ചൂടുള്ള ചോറ് ഈ ഇലയിലേക്ക് അങ്ങനെ വെച്ച് ചൂട് ഇപ്പോഴും നല്ല ചൂടുണ്ട്, ആവി ഇങ്ങനെ പറക്കണം. എന്നിട്ട് അതിലേക്ക് ഇത്തിരി സാമ്പാറും, നടുവിൽ കുറച്ച് സാമ്പാറും, പിന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ 2 പീസ്. ഞാൻ ചിക്കൻ ചെറിയ പീസായിട്ടാണ് പൊരിച്ചേക്കണത്. ഇവിടെ മക്കൾക്കൊക്കെ അങ്ങനത്തേന് ഇഷ്ടം, ബോൺലെസ്സാണ് കൂടുതൽ അവർക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ പൊരിച്ചത്. പിന്നെ കുറച്ച് ബീറ്റ്റൂട്ട് തോരനും ഒരു മുട്ട പൊരിച്ചത്. പിന്നെ ഞങ്ങളെ വാപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ഈ ചമ്മന്തിയും ഇപ്പം ഞാൻ ഇടാൻ പോണ ഈ ചെമ്മീൻ ഒലത്തിയതും ഇത് ഞങ്ങളെ വാപ്പാക്ക്. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട വാപ്പാക്ക്. പിന്നെ എന്താ കുറച്ച് പയർ, ചുമന്ന പയർ. ഇത് ഞാൻ രാവിലെ പുട്ടിലേക്ക് ഉണ്ടാക്കിയ കറിയിൽ കുറച്ച് ലെഫ്റ്റ് ഓവർ ആയത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി വരട്ടി വെള്ളമൊക്കെ വറ്റിച്ച് വരട്ടി എടുത്തതാണത്. പിന്നെ അടുത്തത് പറയുമ്പോൾ തന്നെ നാവിൽ നിന്ന് വെള്ളം വരും. നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട മാങ്ങാച്ചാറാണ്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റുള്ള മാങ്ങാച്ചാർ. ഇതെല്ലാം കൂടി ആയപ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നില്ലേ. ഇത് ഇനി ഒന്ന് നമുക്കൊന്ന് എല്ലാം അതും കൂടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കാം, എല്ലാം നന്നായിട്ടൊന്ന് മടക്കാം. ഞാനല്ലേ വാട്ടിയത് ശരിക്കും അങ്ങോട്ട് വാടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പൊതിച്ചോറ് ചെയ്യണ തന്നെ. അപ്പോൾ ഞാൻ മടക്കിയപ്പോൾ അതൊന്ന് പൊട്ടിപ്പോയി. പിന്നെ എനിക്ക് അറിയണ പോലെ നല്ലോണം ഒന്ന് പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണം. ഇത് ഞാൻ ഇക്കാക്കണ്ടിട്ട് ആദ്യം കൊടുത്തത്. ഇക്ക കഴിക്കണതാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ മുഖം കാണിക്കാനായിട്ട് ഇക്ക സമ്മതിച്ചില്ല. അപ്പം ഇങ്ങനെയല്ല ഇങ്ങനെ തുറന്നപ്പോൾ തന്നെ നല്ല മണം. എല്ലാത്തിൻ്റെ ചൂടൊക്കെ ആറി. ഇപ്പം ഇത്ര സമയമായപ്പോൾ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ചൂടൊക്കെ ആറി. പക്ഷേ ആ ഇലയിലിരുന്നിട്ട് ഇതെല്ലാവരും കൂടി അങ്ങോട്ട് അമർന്നിരുന്നപ്പോൾ നല്ല മണം എല്ലാ കറികളുടെ കൂടി. ഇക്കാക്കണെങ്കിൽ നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കറികളും കൂടിയും കൂട്ടിയിട്ട് ഇക്ക കഴിക്കണുണ്ടാ. എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ നോക്കിക്കണേണ് ഇക്ക കഴിക്കണത്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ക്യാമറയുടെ മുമ്പിൽ കാരണം കൊണ്ട് ഇക്ക ഇത്തിരി ശയ്യായിരുന്നു. പിന്നെ ക്യാമറ ഓഫ് ചെയ്തപ്പോൾ ഇക്ക നന്നായിട്ടിരുന്ന് കഴിച്ച്. എല്ലാവർക്കും പൊതിച്ചോറെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നാവിൽ വെള്ളം വരുമല്ലേ. ഇതിൻ്റെ മണവും ആ രുചിയൊക്കെ. നമ്മളെന്നൊക്കെ പറയാൻ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഞാൻ അങ്ങനെ ഒരുപാട് പ്രാവശ്യമൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. 1-2 പ്രാവശ്യമായിട്ട് ഇതുപോലെ ഉമ്മ പൊതിഞ്ഞ് തന്നിട്ടൊക്കെ അങ്ങനെ കൊണ്ടുപോയ ഒരു ഓർമ്മയുണ്ട്. ഈ സ്പോർട്സിനോ ഇതൊക്കെ പോകുമ്പോൾ അല്ലാത്തപ്പോൾ ലഞ്ച് ബോക്സിൽ തന്നെ ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ആ രുചിയും മണവും നമ്മളുടെ ഈ പണ്ടത്തെ നമ്മ ആസ്വദിച്ച ആ രുചിയും മണമൊക്കെ നമ്മുടെ മക്കളും അറിയണ്ടേ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടല്ല. സത്യത്തിൽ ഞാൻ എൻ്റെ മക്കൾക്ക് ഇതിൻ്റെ ഒരു രുചിയും മണമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പൊതിച്ചോറ് ചെയ്തത്. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങളെയും കാണിക്കാമല്ലോ ഓർത്ത്. ഇക്ക കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഇക്ക ഹാപ്പിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.